ഹായ്, വെൽക്കം ടു ഐച്ചൂസ് വേൾഡ്. ഇന്ന് നമ്മൾക്ക് വളരെ പെട്ടെന്ന് പൊട്ടാറ്റോ ടർണാഡ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി വീതി അധികമില്ലാത്ത 2 പൊട്ടാറ്റോ വേണം. ഇനി ഒരു സ്റ്റിക്ക് എടുത്ത് സെൻറ്ററിൽ നിന്ന് കുത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് കട്ട് ചെയ്യാൻ തുടങ്ങാം. കത്തി ഒരു സൈഡിൽ ഇങ്ങനെ ചെരിച്ച് വെച്ച് സ്റ്റിക്കിന് ടച്ച് ചെയ്ത് ഇങ്ങനെ പൊട്ടാറ്റോ തിരിച്ച് കൊടുക്കുക. വളരെ തിന്നായി കട്ട് ചെയ്യണ്ട, കാരണം പൊട്ടാറ്റോ പൊരിച്ച് വരുമ്പോൾ അത് ചുരുളും. അപ്പോൾ കുറച്ച് തിക്കിൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മേലോട്ടേക്കും താഴോട്ടേക്കും ഒരുപോലെ മെല്ലനെ വലിക്കുക. വീഡിയോ ഞാൻ സ്പീഡാക്കിയിട്ടുള്ളത്, അപ്പോൾ മെല്ലനെ വലിക്കുക, പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനാക്കുമ്പോൾ ഒന്ന് സ്പീഡ് വലിച്ചപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ വലിക്കുമ്പോൾ രണ്ടും നല്ല ടൈം എടുത്ത് ചെയ്യണം, എന്നാലേ ആ ഒരു നീറ്റിൽ കിട്ടും. ഇനി ഇതിനെ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് കോട്ട് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എടുക്കുക. അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ കുറച്ച് ഒരു തിന്നായിട്ടാണ് വേണ്ടത്. ഇനി ഇതാ കട്ട് ചെയ്ത് വെച്ച പൊട്ടാറ്റോയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ചൂടായ എണ്ണയിലേക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. 2-3 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാം, മറിച്ചിടണ്ട. ഒരു സൈഡ് ആയതിന് ശേഷം മറിച്ചിട്ടാൽ മാത്രം മതി. അങ്ങനെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഉപ്പും മുളക് പൊടിയും മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് മറ്റേതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മാഗിയിലുണ്ടാകുന്ന മാഗി മസാലയില്ലേ, ചിക്കൻ ഫ്ലേവറാണ്, അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ കെച്ചപ്പ് ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ കൂട്ടി കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.